ഹലോ, വെൽക്കം ബാക്ക് ടു സി എം പി കെ ലോ അക്കാഡമി സ്പെഷ്യലൈസ്ഡ് ഇൻ ലോ ലേണിംഗ്. ഇന്നത്തെ ക്വസ്റ്റ്യൻ നമുക്ക് എന്താ നോക്കാം, ഹൗ മെനി മാർക്സ് നീഡഡ് ടു ഗെറ്റ് എ ഗവൺമെന്റ് ലോ കോളേജ്. ഒരു ഗവൺമെന്റ് ലോ കോളേജ് കിട്ടാൻ എത്ര മാർക്ക് നമുക്ക് വേണം എന്നുള്ളതാണ് ചോദ്യം. നോർമലി ഒരു ഗവൺമെന്റ് ലോ കോളേജ് 200 ക്വസ്റ്റ്യൻ എക്സാം ആണ് അല്ലെ? എൽ എൽ പി എൻട്രൻസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് 200 ക്വസ്റ്റ്യൻ്റെ ഒരു എക്സാം ആണ്. ഒരു ക്വസ്റ്റ്യന് 3 മാർക്ക്, അപ്പോൾ 600 മാർക്കിലോട്ടാണ് എക്സാം. അപ്പൊ എത്ര മാർക്ക് കിട്ടിയാലാണ് നമ്മൾക്ക് ഗവൺമെന്റ് ലോ കോളേജിലൊക്കെ നമുക്ക് അഡ്മിഷൻ ഉറപ്പിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. ഏറ്റവും ടോപ്പ് റാങ്ക്, ഉദാഹരണത്തിന് ഫസ്റ്റ് റാങ്ക് മേടിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് അയാൾ 130, 140, ഒരു 125 അത്രന്നൊക്കെ അയാൾ റെഡിയാവും, അതിനപ്പുറത്തേക്ക് പോകൂല. മനസ്സിലായോ? റയറസ്റ്റ് ഓഫ് ദി റയർ കേസ് മാത്രമേ 150 മേലെ പോയിട്ടുള്ളൂ. ഒരു തവണ ഞാനും പോയിട്ടുള്ളൂ 150 മേലെ. പക്ഷേ എല്ലാ വർഷവും ഒരു 125 135 ഇടയിൽ, 125 135 ഇടയിലാണ് ആളുകൾ ശരിയാക്കുക. 125 130 എന്ന് പറയുമ്പോൾ 300 360 390 അല്ലെ, 390 മാർക്കൊക്കെയാണ് ഫസ്റ്റ് റാങ്ക്. ഒരു നോർമൽ ഒരു ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് 390 360 350 340 എന്നീ മാർക്കുകളാണ് ഒരു ആവറേജ് ഫസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു താഴത്തോട്ട് 1 മാർക്ക് 2 മാർക്ക് 1 മാർക്ക് 2 മാർക്ക് 3 മാർക്ക് 4 മാർക്ക് 5 മാർക്കിൻ്റെ ഡിഫറൻസ് ആയിരിക്കും 2 റാങ്കും 3 റാങ്കും 4 റാങ്കും 5 റാങ്കും ഒക്കെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഒരു 100 റാങ്കിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് 300 മാർക്ക് ആയിരിക്കും. ഉദാഹരണത്തിന് ഒരു 300 മാർക്ക് കിട്ടിയ ആളുകൾ അങ്ങോട്ടൊക്കെ ഒരു 100 റാങ്കിൻ്റെ ഉള്ളിൽ വരും. 300 മാർക്ക് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു 100. അപ്പോൾ ഈ 300 ശരിയാക്കുക എന്ന് പറഞ്ഞാൽ 100 ശരിയാക്കിയാൽ മതി. 100 കറക്റ്റ് ആൻസർ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 300 മാർക്കായി. ഒരിക്കലും 200 ക്വസ്റ്റ്യൻ ആരും ചെയ്യൂല. പല ആളുകളും എൻട്രൻസ് എക്സാമിനേഷൻ പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കും, അവനങ്ങനെ എഴുതുന്നുണ്ട്, ഇവനും എഴുതുന്നുണ്ട്. അപ്പൊ ഇവനെന്താ ചിന്തിക്കുന്നത്, ദൈവമേ എനിക്കിനെ കിട്ടിയില്ലെങ്കിൽ മറ്റവനെ അവന് കിട്ടുമല്ലോ. കാരണം അവൻ വെറുതെ കറക്കി കുത്തായിരിക്കും, വെറുതെ ആവശ്യമില്ലാണ്ട് എഴുതായിരിക്കും. കാരണം ഒരിക്കലും 200 ക്വസ്റ്റ്യൻ ഒരു കുട്ടി പോലും അറ്റൻഡ് ചെയ്യില്ല. ഒരു ടോപ്പ് റാങ്ക് ഹോൾഡറും 200 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യില്ല. ഒരു നല്ല ഗ്രേറ്റ് റാങ്ക് ഹോൾഡേഴ്സും 200 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. അവനത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? അവൻ്റെ കയ്യിൽ ആയിട്ട് ഇമ്പോസിബിൾ. മനസ്സിലായോ? 200 ക്വസ്റ്റ്യൻ ആരും അറ്റൻഡ് ചെയ്യില്ല. അപ്പോൾ ഒരു 100 ക്വസ്റ്റ്യനൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരു ആദ്യത്തെ 100 റാങ്കിനുള്ളിലൊക്കെ വരും. നമ്മൾ ഒരു 85 80 90 ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഗവൺമെൻറ് ലോ കോളേജ് നമുക്ക് എന്തായാലും കിട്ടിയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 250 260 270 280 ആ ഒരു 260 മുതലുള്ള മാർക്കുകളിലൊക്കെ ഗവൺമെൻറ് ലോ കോളേജ് ഒരു ആവറേജ് മാർക്കാണ് കിട്ടിയിട്ടുണ്ട്. 100 150 ഉള്ളവർ കിട്ടിയിട്ടുണ്ട്. അത് SC ST AC OE OBC എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാറ്റഗറി റിസർവേഷൻ കാറ്റഗറിയാണ്. എന്നാലും നമ്മളൊരു 270 250 290 മാർക്കിലുള്ളതൊക്കെ നമ്മൾ എത്തിപ്പെടാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ലോ കോളേജ് എന്തായാലും അഡ്മിഷൻ കിട്ടും. 300 മാർക്കിൻ്റെ എബോവ് നമ്മൾ വരികയാണെങ്കിൽ എന്തായാലും ഒരു ആദ്യത്തെ ഒരു 100 റാങ്കിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തായാലും വരും. ഒരു 350 റേഞ്ചിലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും ആദ്യത്തെ ഒരു 25 റാങ്കിൻ്റെ ഉള്ളിൽ എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാകും. 400 മാർക്ക് ആക്കിയെന്ന് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്ക് ആ ഒരു റേഞ്ചിൽ എന്തായാലും അദ്ദേഹം ഉണ്ടാവും. അപ്പോൾ എത്ര മാർക്ക് വേണം എന്നുള്ളതിൻ്റെ ആൻസറാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യേണ്ട, നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. 200 ക്വസ്റ്റ്യനും ആരും അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല, 150 ക്വസ്റ്റ്യനും ആരും അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല, 130 ക്വസ്റ്റ്യനും പോലും ആരും അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല. ജസ്റ്റ് 1% ഓഫ് സ്റ്റുഡൻസ് മാത്രമേ അത്ര അറ്റൻഡ് ചെയ്യുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും അത് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണ്, അത് യൂണിവേഴ്സൽ ലോ ആണ്. മനസ്സിലായോ? അവർ അങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. ഒരു 20 ക്വസ്റ്റ്യൻ ഏത് പൊട്ടനും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എൽഎൽബി എൻട്രൻസ് എക്സാം ചോദിക്കാം. അതും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ പരിപാടിക്ക് പോകണമെന്നില്ല. 20 ക്വസ്റ്റ്യൻ ഏത് പൊട്ടനും ചെയ്യാം എന്നുള്ളത് എൽഎൽബി എൻട്രൻസിൽ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുടെ കാര്യമല്ല. വെറുതെ നാളെ വന്നിട്ട് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതിയാൽ ഓൻ 20 ക്വസ്റ്റ്യൻ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ പൊട്ടനാണെന്നല്ല പറഞ്ഞിട്ടുള്ളത്. അല്ല, 20 ക്വസ്റ്റ്യനും വന്നു ഓൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല അതിന് അനുസരിച്ച് പൊട്ടനാണെന്നാണ്? ഒരിക്കലല്ല. എൽഎൽബി എൻട്രൻസ് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്ത ഒരാൾ ചെറിയ ഒരു 2 ദിവസം 3 4 ദിവസം പ്രിപ്പയർ ചെയ്താൽ പോലും അവനൊക്കെ 20 ക്വസ്റ്റ്യൻ്റെ മേലൊക്കെ അവൻ അറ്റൻഡ് ചെയ്യാൻ എന്തായാലും കഴിയും. മനസ്സിലായി? ഒരു പ്രിപ്പയർ ചെയ്യാത്ത ഒരാൾക്ക് വന്നിട്ട് പ്രിപ്പയർ ചെയ്ത ഓൺ 20 ക്വസ്റ്റ്യൻ പോലും കിട്ടാൻ പോകുന്നില്ല. അത് വേറെ ഒരു റേഞ്ചാണെന്ന് പറയാം. എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, 100 110 115 120 ക്വസ്റ്റ്യനെ എത്ര ടോപ്പ് റാങ്ക് ഹോൾഡേഴ്സ് ആയാലും അറ്റൻഡ് ചെയ്യുകയുള്ളൂ. 200 ക്വസ്റ്റ്യൻ ആരും അറ്റൻഡ് ചെയ്യില്ല. 100 120 അതിൻ്റെ മേലൊക്കൊന്നും ആരും പോകില്ല, കയ്യൂല, അത്രേ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ആലോചിക്കുക, 260 ആ ഒരു 300 280 90 മാർക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വെറുതെ കറക്കി കുത്തരുത്. ഒരു 105 110 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ
അത് നമുക്ക് അത്രയും ആൻസർ ചെയ്യുമ്പോൾ എക്സാം ചെയ്യുമ്പോൾ വേറെ സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കേണ്ടത്, ശരിയാണെന്നുള്ളത് മാത്രമാണ് ഫസ്റ്റ് റൗണ്ടിൽ ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമത്തെ റൗണ്ടിൽ മാത്രമാണ് കറക്കി കുത്തേണ്ട ഒരു സ്റ്റേജ് ചെയ്യാൻ പാടുള്ളൂ. അതിന് എത്ര ക്വസ്റ്റ്യൻ ശരിയായാലാണ് എത്ര ക്വസ്റ്റ്യൻ കറക്കി കുത്തേണ്ടത് എന്നുള്ളത് വേറൊരു മെത്തേഡാണ്. അത് വേറൊരു സ്ട്രാറ്റജി, എക്സാം സ്ട്രാറ്റജി ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സ്ട്രാറ്റജിക്കൽ സിസ്റ്റമാണ്. അത് വേറെ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പോൾ തന്നെ പഠിക്കേണ്ടത് ചെറുങ്ങനൊരു വളഞ്ഞ വഴിയാണ് അത്, അത് വേറെ രീതിയിലാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്നാലും ഈ ഒരു റേഞ്ചിൽ നമ്മൾ മാർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് ലോ കോളേജ് കിട്ടിയിരിക്കും. ഓക്കെ, സീ യു നെക്സ്റ്റ് ടൈം. താങ്ക് യു.